ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു അൻസമാസ് വേൾഡ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഡിഷാണ്. ഈസി മെത്തേഡാണിത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി. ഇതിൻ്റെ പേര് കുഷ്ക ചിക്കൻ ബിരിയാണി. ഇത് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ 2 കപ്പ് അരി, 4 കപ്പ് വെള്ളം, ചിക്കൻ, 3 മീഡിയം സൈസ് സവാള, 2 തക്കാളി, മല്ലിയില, പുതിന, നാരങ്ങ, പച്ചമുളക്, പിഞ്ച് ഓഫ് ലെമൺ യെല്ലോ കളർ, ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ, കറുകപ്പട്ട, ഗ്രാമ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ടർമറിക് പൗഡർ, ചില്ലി പൗഡർ, കൊറിയൻഡർ പൗഡർ, കേർഡ്, പെരിഞ്ജീരകം, ഇവയൊക്കെയാണ് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ. കുക്കർ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ശേഷം സവാള ഇട്ട് കൊടുക്കാം. സവാളയുടെ കൂടെ തന്നെ കറുകപ്പട്ട, ഗ്രാമ്പും ഇട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. ബ്രൗൺ നിറമായി മാറുന്നത് വരെ മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് നന്നായി മിക്സാക്കി കൊടുക്കാം. അടുത്തത് ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത 4 കപ്പ് വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുന്നു. നമുക്ക് വെള്ളത്തിലേക്ക് പുതിന, മല്ലിയില, പെരിഞ്ജീരകം ഇവ ഇട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. സവാള ഏകദേശം ബ്രൗണായി വരുമ്പോൾ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി മിക്സാക്കി കൊടുക്കുക. ശേഷം പച്ചമുളക്, പുതിന, മല്ലിയില, തക്കാളി ഇവ ഇട്ട് മിക്സാക്കി കൊടുക്കുക. മസാല ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇതിലേക്ക് ഹാഫ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു. ചെറുനാരങ്ങ നീരിനോടൊപ്പം തന്നെ ഹാഫ് കപ്പ് ഓഫ് കേടും ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായി മിക്സാക്കി കൊടുക്കുക. ശേഷം ടർമറിക് പൗഡർ, ചില്ലി പൗഡർ, കൊറിയൻഡർ പൗഡർ ഇവ 3ഉം ഇട്ട് മിക്സാക്കി എടുക്കുക. ഇവയൊക്കെ മിക്സ് ചെയ്ത് നല്ല ബിരിയാണി മസാല റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ച ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാലയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റൗവിൽ നേരത്തെ ചൂടാക്കാൻ വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. അതിൻ്റെയോടൊപ്പം തന്നെ പുതിനയിലയും മല്ലിയിലയും പെരിഞ്ജീരകം ഇട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തുള്ളത്. ഇതിനെ നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിലേക്ക് 2 കപ്പ് അരി ഇട്ട് കൊടുക്കാം. അരി മിക്സാക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുക്കർ മൂടി വെക്കാം. കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിൻ്റെ പ്രഷർ മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഈസി കുഷ്ക ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.